हलो फ्रेंड्स वीडियो स्वागत इन वीटी नाम पर सिंगि बेडरूम अब वीटी लॉडजो एंगि बेडरूम ना अटी ना पानलिंग अब सीलिंग वर्क अगर इलेक्ट्रिकल क्यों श्रद्धि स्टेप स्टेपा ना अब नि वीडियो फुलाइट कहे मनसू कम या आदमी मेटल बॉक्स वे अब फस्ट स्टेपे वयरिंग सेकंड स्टेपे पानलिंग अलग मूं स्टेप नाम वीडियो ना उपड़ी अब मक्सीम मुन का श्रमिक अब नमरे वीडियो अब या रूम या पिचय इतने डोर रूम कैरी वरिदा डोर ई सैड बाूम लेफ्टिल ई वा इवे बेड वर वीति वो अगर रू सैड स्विच बोर्ड वो लेफ्टी रईट डबल बेड आयोजन रही लेफ्टी रईट कंट्रोल वेटी रू सैड स्विच बोर्ड को अंत वे पइप या फस्ट का पइप या कंसीडी या मेटल बॉक्स या वैचा कम अंत आवश्यक वरिद्ध ई वा पानलिंग वे अंज सेंटीमीटर पानलिंग वे अब नमक स्विच बोर्ड क्यों पानल कट्टे नमुक फिटे पटो इवे पइप इतने इंगे इंगे नाम इकट्ठे वाइट पशे रूम या वाइटे को सैडिलूँ को ना वृत्ति अब ना कटिल वो रू सैड वाइट ना रस इन वे रामा वा बेडि ओपे वाला बेडि ओपे फस्ट वे लेफ्ट सैड फस्ट वेट मेटल बॉक्स और फोर मोड मेटल बॉक्स और फोर मोडल वैच्ड टेबल चुनाव टेबल अब अलग लैपटॉप टेबल अल प्लग और स्विच अब ना चार्जर वेट्ड यूएसबी पॉर्ट अगर वैच्डे पइप इतमुक वे या पइप अब टीवी को वेटी को इवे टीवी इन वो अगर टीवी वे अब अगर प्लग अब नमुक कणक्टी इवे कट्टे कुमार कहना टीवी बैकिल अब कवर पे कुछ कम त्री पी वलो चो कंपनियो वरिदा वाली टीवी आने कुछ वलिपो अब मॉडल आयु नमुक कुछ वयर ना वृत्ति अब इवे का इवे रू टी प्लग इवे अब इवे मिलोटे इवे कणक्टे स्विच ना बेडिल अगर कंट्रोल अब इत कटे अब इतना का संशय अब इतने का वृत्ति पशे इवे कौंटर वे इंगे कौंटर वे इत्र हईटे इन कौंटर अरुद सेंटीमीटर हईट मिले हईट अब का अगर इवड़े सिस्टम टी अब कई इवे रू प्लग अब टी वी सोरी इवे रू प्लग वे त्री मोड्यूल इवेड़ टेबि वे टेबि मिले कैटिल वेटी पवर प्लग वे अब ता चर मिनी फ्रिड्ज ता इवते नमुक षूरको अलग वाटरोबो अगर फस्ट पर कहें या विटुपी रूम कैरी वर भागें इवड़ी डिस्प्ले स्क्रीन और टानल इल बट अब डिस्प्ले रूम नंबर प्लेट अद्पे कैरी वो रू ट्यूब मोड की कार्ड सिस्टम अलग सप्ले ऑणी नमुक रूम कैरी पाने की कार्ड तरह इट कहते सप्ले ऑण अब इन सर्वीस पानल नमुक क्लीनिंग अब पुतला डोंट डिस्टर्ब क्लीन माय रूम अगर पर सर्वीस सर्वीस पानल मेटल बॉक्स इवे मेटल बॉक्स इत ना फूड लैंप रात्र लाइट चर फूड लैंप फोर मोडल सैसा को अब पलो त्री मोडल सैसल या डिजन नोक फोर मोडल सेलक्टे अगर को प्लग को अब नम रूम क्लीन अब अगर आवश्यक वेटर एक्सट्रा प्लग को पइपिटे चुडिया आखिता एल पइप या सैडिले टू वे वे पइप बेडि मत सैडिलेड़ू अब कंट्रोल मे इवे या वाले कुछ इवे या वाले कुछ लेटे इवे हांगिंग लेटे तूकड़ा वेटी डिजन लेटे
അതുപോലെ അവിടെ കണ്ടു നിങ്ങൾ രണ്ടാമത് എപ്പുറം ഒരു ജംഗ്ഷൻ കണ്ടു, ത്രീവേ ജംഗ്ഷൻ. ആ ത്രീവേ ജംഗ്ഷൻ ഇവിടെ ഒരു ത്രീവേ ജംഗ്ഷൻ, ആ രണ്ടും ഒരു സ്പോട്ട് ലൈറ്റ് ആണ്. ഈ വാളിലേക്ക് ഇങ്ങനെ ഒരു ചെരിഞ്ഞിട്ട് ആംഗിൾ ടൈപ്പ് സ്പോട്ട് ലൈറ്റ് അപ്പം എല്ലാവരും കൊടുക്കുന്നുണ്ട്. അതൊരു നല്ല ഈ വാളിൽ നല്ലൊരു വാൾ പേപ്പറെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നല്ല രസം ഉണ്ടാവും കാണാൻ. അതുപോലെ ഇവിടെ ഒരു ലൈറ്റ്, ഇതാണ് സീലിംഗ് ലൈറ്റ്. ആകെ സീലിംഗ് ലൈറ്റ് രണ്ടെണ്ണേ ഇവിടെ ഉള്ളൂ, നല്ലൊരു മേജർ ആയിട്ടുള്ള സീലിംഗ് ലൈറ്റ്. ഇവിടെ ഒന്ന് ആ വെൻഡിട്ട് ഒന്ന്, അതുപോലെ ആ ഒരു ഫോർവേഡ് വെച്ചത്, ആ രണ്ട് ലൈറ്റ് പോയിന്റ് മാത്രമേ ഉള്ളൂ ഈ റൂമിൻ്റെ മെയിൻ ലൈറ്റ് എന്ന് പറയാനുള്ളൂ. അത് കുറച്ച് പവർ ഉള്ളതാണ്. പിന്നെ ഇവിടെ വരുന്നത് ഒരു ഒരു കോവലൈറ്റ് വരുന്നുണ്ട്. സീലിംഗ് ചെയ്യുമ്പോൾ ഒരു സ്റ്റെപ്പ് ഇട്ടിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ ഒരു കോവലൈറ്റ്, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണ്ടോട്ടെ ഇങ്ങനെ ആ ഡിസൈൻ ചെയ്തില്ല എന്നത് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അത്രയുള്ള ഇവിടെ മെയിൻ ആയിട്ടുണ്ട്. പിന്നെ വരുന്ന ലൈറ്റ് പറഞ്ഞാൽ ആ പിന്നെ കയറി വരുമ്പോൾ തന്നെ ഒരു എൻട്രൻസ് ലൈറ്റ് ഉണ്ട് കേട്ടോ, അത് ട്യൂബ് ലൈറ്റ്. അതിൻ്റെ കൺട്രോൾ ഒന്ന് എവിടെയും ഒന്ന് പിന്നെ ബെഡിൻ്റെ എവിടെയും കാണിച്ചിട്ടുണ്ട്. എൻട്രൻസ് ലൈറ്റ് ഇവിടെ ഒരു ലൈറ്റ്. ഞാൻ വയറിങ് ചെയ്ത് വെച്ച റൂമുണ്ട്, ഞാൻ ഫ്ലെക്സിബിളൊക്കെ ഇട്ട് കണക്ടറൊക്കെ അടിച്ച് വയറിങ് കഴിഞ്ഞിട്ട് ആ വയറിങ് എങ്ങനെ ചെയ്തിട്ടുണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ സീലിങ്ങിന് വേണ്ടിയിട്ട് ചാനലൊക്കെ അടിച്ചിട്ടുണ്ട് ഈ റൂമിൽ, നമ്മളെ വയറിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, ഫ്ലെക്സിബിളൊക്കെ ഇട്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 മീറ്ററോളം നമ്മൾ തൂക്കിയിട്ടിട്ടുണ്ട്, അതായത് സീലിംഗിൽ നിന്ന് അടിയിലേക്ക് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. കാരണം ലൈറ്റ് പോയിന്റ് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ ചെറിയ ചേഞ്ച് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മളതുകൂടി കണ്ട് കണ്ട് നമ്മൾ കുറച്ചധികം വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നീട് ഇനി ജോയിൻ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അല്ല എല്ലാ വയറിങ്ങനെ മാത്രമല്ല. പ്രത്യേകം നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ വയറിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ഫ്ലെക്സിബിൾ അടിച്ചുക. ഫ്ലെക്സിബിൾ അടിച്ചാൽ തന്നെ പിന്നെ നമ്മൾ കണക്ടർ എന്തായാലും കണക്ടർ ഇടണേ നിങ്ങൾ, അല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സീലിംഗ് എല്ലാം ചെയ്തിട്ട് ഒന്നും മനസ്സിലാവില്ല നമുക്ക്. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം ജോയിൻ്റ് ആക്കി പറയാൻ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ന്യൂട്രൽ അവിടെ നിന്ന് കിട്ടില്ല, ഇവിടെ നിന്ന് കിട്ടില്ല. ഇപ്പോൾ കണക്ടർ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, കറക്റ്റായിട്ട് അങ്ങ് ഒരു പോയിന്റ് കിട്ടിയില്ലെങ്കിലും അടുത്ത പോയിന്റിലേക്ക് നമുക്ക് സപ്ലൈ കിട്ടും. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഇറക്കിയിട്ടുണ്ട് കണ്ടോ, എല്ലാ ലീഡും ഞാൻ ഇവിടെ ഇറക്കിയില്ലേ. ഇതിങ്ങനെ ഇങ്ങനെ കൂട്ടിയിട്ടുള്ള കാരണം കുറേ മുമ്പ് 5 മാസം മുമ്പൊക്കെ ചെയ്ത് വർക്കാണിത്. പിന്നെ ലോക്ക്ഡൗൺ ആയി അങ്ങനെ പല പ്രശ്നങ്ങളായി, അതിന് ശേഷം വന്നതാണ്. അപ്പോൾ ഇത് ഫ്ലെക്സിബിളൊക്കെ അടിച്ചതിന് ശേഷമാണ് ഇത് ഇത് ഇവിടെ പാനലിംഗ് വരും. 5 സെൻറ്റിമീറ്ററോളം പാനലിംഗ് വരും ഈ വാളിൽ, 5 സെൻറ്റിമീറ്ററോളം പാനലിംഗ് വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ടത് പോകും. ഇത് ഫ്ലെക്സിബിളൊക്കെ ഇട്ടിട്ട് വേണം എടുക്കാൻ, നല്ല വൃത്തിയിൽ എടുക്കണം. എന്തായാലും ഫ്ലെക്സിബിൾ ഇല്ലാണ്ട് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. പ്രത്യേകം ഉണ്ടോ, അവിടെ നിന്ന് ഒരു 2-way കൺട്രോള്, 3 എണ്ണത്തിനുള്ള 6 വയർ ഇവിടെ വന്നിട്ടുണ്ട്. 2-way ഇതവിടെ ഒരു വാളിലേക്ക് എല്ലാ വയറിങ്ങും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഞാൻ വീണ്ടും പറയുന്നതാണ്, എന്തായാലും നിങ്ങൾ കണക്ടർ എന്തായാലും ഇടണം. പിന്നെ ഇവിടെ ഒരു കാര്യം കാണിക്കാണ്ട്, ഇവിടെ ഒരു ചെയിൻ കണ്ടെങ്കിൽ ഞാൻ പറയില്ലേ, തൂക്കിട്ടാൻ വേണ്ടി ഒരു ചാനലിയർ ലൈറ്റ് പോലെ അതിന് വേണ്ടി ഒരു ചെയിൻ ഇവിടെ അടിച്ച് വെച്ചാണ്. അല്ലെങ്കിൽ പിന്നെ സീലിംഗ് നമ്മൾ ജിപ്സും ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അതിന് ഒരുപാട് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിർമ്മി ഇങ്ങനെ കംപ്ലയിൻ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് വെയിറ്റുള്ള ലൈറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ചെയിൻമാ തൂക്കിയാൽ അത്രയും നന്നായില്ല. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് വിട്ടുപോയി പറയാൻ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റൂമിൻ്റെ സർക്യൂട്ട് ഞാൻ കൊടുക്കുന്നത് കണ്ടോ, എല്ലാ പൈപ്പും അങ്ങനെ വന്നിട്ട് ഇതിലോട്ട് വന്നിട്ട് ഈ കോർണറിലാണ്. ഇപ്പം ഞാനിങ്ങനെ വയറിങ്ങനെ വൃത്തിയില്ല എന്ന് വിചാരിക്കണ്ട, കാരണം ഇതെല്ലാം പൈപ്പ് അടിച്ചിട്ട് ഇവിടെ ഒരു ഡിബി വെക്കുന്നുണ്ട്. ഇവിടെ ഒരു കൗണ്ടർ വരും, ഒരു അലമാറ പോലെ വാർഡ്രോബ് വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഇത് നമ്മുടെ ഡിബി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഡിബി അലമാറ വന്ന് ഡിബി വെച്ചതിന് ശേഷം നമുക്ക് ഈ പൈപ്പ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ ഫ്രീ ആക്കി വെച്ചാണ് ഇവിടെ. പിന്നെ നമ്മുടെ ടിവിൻ്റെ പോയിൻ്റ്, അതുപോലെ ഒരു ലാപ്ടോപ്പിൻ്റെ ഒരു സർക്യൂട്ട് ഇത്ര. പിന്നെ ഇനി ഒരു ഇതേ റൂം തന്നെ ഇപ്പോൾ വയറിങ് കഴിഞ്ഞു ഇനി പാനലിങ് ചെയ്ത റൂമുണ്ട്. ഇതേ ഡിസൈൻ വെച്ചുകൊണ്ട് പാനലിങ് ചെയ്താൽ എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. ഞാൻ റൂമിലേക്ക് നമുക്ക് ആ പറഞ്ഞ പാനലിംഗ് ഒക്കെ ചെയ്ത റൂമിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇതിലെന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, നമ്മളെ പഴയ സ്വിച്ച് ബോർഡൊക്കെ എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. സീലിംഗ് എല്ലാം ചെയ്ത് നല്ല ഉഷാറായിട്ടുണ്ട്, പാനലിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. വർക്ക് ഫിനിഷ് ആയിട്ടില്ല കേട്ടോ, ഈ റൂമിൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇതിപ്പോൾ ഇവിടെയാണ് ബെഡ് വരുന്നത് കേട്ടോ, സ്വിച്ച് ബോർഡൊക്കെ. അപ്പോൾ വയറൊക്കെ അതിൻ്റെ ഉള്ളിലാണ് നിന്നത്, അതിന് വേണ്ടി കട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഫിറ്റ് ആക്കിയിട്ടില്ല. അതിന് ഫ്ലെക്സിബിളൊക്കെ ഇട്ടിട്ട് കറക്റ്റാക്കിയിട്ട് സ്വിച്ച് എല്ലാം നോക്കി വെക്കണം. 2-way കൺട്രോൾ അപ്പുറം സൈഡിലുണ്ട്, ഇവിടെ ഒരു പ്ലഗ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ വാളിലേക്ക് വന്നിട്ടുണ്ട് നമ്മളെ ലാപ്ടോപ്പൊക്കെ എന്ന് പറയുന്നത്. ഇവിടെ വരുന്നത് ഒരു പ്ലഗ്, ഒരു സ്വിച്ച്, അതുപോലെ ഒരു പോർട്ട്, USB പോർട്ട്. ഇപ്പോൾ നമ്മുടെ ടിവിൻ്റെ കാര്യങ്ങളൊക്കെ, ടിവി ഇത് ശരിക്കും കുറച്ചുകൂടി പൊങ്ങാനുണ്ട്. ഈ ടേബിൾ മാറ്റിയിട്ട് ഇതുകൊണ്ടോ ഇത് ശരിക്കും കുറച്ചുകൂടി പൊങ്ങാനുണ്ട്, ഇവിടെ കുറച്ച് പൊങ്ങാണ്ട്. ആ പ്ലഗ് എല്ലാം ഇതിൽ കവറായിട്ട് വരണം. ഇതിനുള്ളിൽ നമ്മുടെ ടിവി ഇവിടെ വരും, അപ്പോൾ ഒന്നും കാണില്ല. പിന്നെ ഇവിടെ നിന്ന് വരുന്ന ഒരു കെറ്റിൽ വരാൻ പറഞ്ഞു, ഇവിടെ ഇതിനുള്ളിൽ നമ്മൾ മിനി ഫ്രിഡ്ജ് വരും കേട്ടോ.
അത് പിന്നെ എ സിക്ക് വേണ്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഡി ബി ഞാൻ ഫിറ്റാക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇത് കോർണറിലാണ് വരുന്നുള്ളത്. ഈ ഡി ബി ഇതാ ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഡി ബി ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഞാൻ കാണിക്കുന്നില്ല. ഡി ബി ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഒരു സിംഗിൾ ഫേസ് ഡി ബി പറഞ്ഞത് ഞാൻ വേറൊരു വീഡിയോ അങ്ങ് വേണ്ടി ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ